മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിന്റെ വ്യാജവാർത്താ നിർമ്മിതികൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുമെന്ന് എം എ യൂസഫ് അലി പ്രഖ്യാപിച്ചപ്പോൾ ഇത്രയൊന്നും ആരും പ്രതീക്ഷിച്ചു കാണില്ല. ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് യൂസഫ് അലിയുടെ ഹർജിയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിധി ഇത്തരത്തിൽ ആളുകളെ അപമാനിക്കുന്നതിനായി ഈ ഓൺലൈൻ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന എല്ലാവർക്കുമുള്ള കരണത്തടിയാണ്. സത്യസന്ധമായും വസ്തുതാപരമായും വാർത്തകൾ അവതരിപ്പിക്കുന്നതിന് ആരുമെതിരല്ല. ഡൽഹി ഹൈക്കോടതിയുടെ വിധിയിലും അക്കാര്യം എടുത്തു പറയുന്നുണ്ട്. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ആണിക്കല്ലാണ്. അങ്ങനെ ഇരിക്കെ ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് ആളുകളെ അപകീർത്തിപ്പെടുത്താൻ പറ്റില്ല എന്നാണ് ഡൽഹി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായി നിയമപരമായും അല്ലാതെയും ഒക്കെയുള്ള അഭ്യർത്ഥനകൾ നടത്തിയിട്ടും അപമാനിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡൽഹി ഹൈക്കോടതിയിലേക്ക് എം എ യൂസഫ് അലി പോയത്. മറുനാടൻ മലയാളിക്കെതിരെ ലക്നൌവിൽ കേസ് കൊടുത്തിരിക്കുന്നു. രാജ്യത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും കേസ് കൊടുക്കുന്നതിനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വിദേശത്തടക്കം അപകീർത്തികരമായ വാർത്ത നൽകിയതിന് കേസ് കൊടുക്കുന്നതിനെക്കുറിച്ച് യൂസഫ് അലിയുടെ ലീഗൽ ടീം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസിൻ്റെ വാദം നടക്കുമ്പോൾ ഇങ്ങനെ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാൻ ലുലു ഗ്രൂപ്പിന് കഴിയില്ല എന്നുള്ള വാദം ഈ മറുനാടൻ മലയാളിയുടെ അഭിഭാഷകർ ഉയർത്തിയിരുന്നു. പക്ഷേ അതൊന്നും കോടതി പരിഗണിച്ചില്ല. കോടതി ചൂണ്ടിക്കാട്ടിയത് എത്രയും പെട്ടെന്ന് യൂസഫ് അലിക്കെതിരായിട്ടുള്ള വാർത്തകൾ യൂട്യൂബ് ചാനലിൽ നിന്നും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പിൻവലിക്കണം. അങ്ങനെ പിൻവലിക്കാൻ മറുനാടൻ മലയാളി തയ്യാറായില്ലെങ്കിൽ അതിന് യൂട്യൂബും അതിൻ്റെ ഉടമസ്ഥരായ ഗൂഗിളും തയ്യാറാകണം. അതുമാത്രമല്ല ആ ചാനൽ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള നിർദ്ദേശവും ഡൽഹി ഹൈക്കോടതി നൽകിയിരിക്കുകയാണ്. ചന്ദ്രധാരി സിംഗ് ആണ് കേസ് പരിഗണിച്ചത്. എം എ യൂസഫ് അലിക്ക് വേണ്ടി മുൻ അഡ്വക്കേറ്റ് ജനറൽ അറ്റോർണി ജനറലായ മുകുൾ റോത്തഗി അടക്കമുള്ള മുതിർന്ന അഭിഭാഷകരാണ് ഹാജരായത്. നമ്മുടെ മലയാളിയായ ഹാരിസ് ബീരാനും ഒക്കെ ആ അഭിഭാഷക സംഘത്തിലുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, മുകുൾ റോത്തഗിയെപ്പോലെ രാജ്യത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു അഭിഭാഷകനെ ഈ കേസ് വാദിക്കുന്നതിനായി യൂസഫ് അലി നിയോഗിക്കുമ്പോൾ അദ്ദേഹം എത്രമാത്രം ഗൗരവത്തോടെയാണ് ആ വിഷയത്തെ കാണുന്നത് എന്ന്. നമുക്ക് ആളുകളെ വിമർശിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്, പക്ഷെ വസ്തുതകൾ ഉണ്ടാകണം. എവിടെ നിന്നെങ്കിലും ആരെങ്കിലും കൊടുക്കുന്ന വിവരങ്ങൾ വച്ച്, വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലെ സാറന്മാർ അടിച്ചുവിടുന്ന പൊള്ളത്തരങ്ങൾ വച്ച് ആളുകളെ വിമർശിക്കാനിറങ്ങിയാൽ അത് എം എ യൂസഫ് അലി എന്നുള്ളതല്ല, ഏതൊരു ഒരു സാധാരണക്കാരനായ മനുഷ്യനായ പോലും വിമർശിക്കാൻ നമുക്ക് അവകാശമുള്ളത് വസ്തുതകൾ ഉള്ളപ്പോൾ മാത്രമാണ്. വസ്തുതകളുടെ പിൻബലമില്ലാതെ വ്യക്തി അധിക്ഷേപം നടത്തുന്നവർക്കുള്ള കൃത്യമായിട്ടുള്ള താക്കീതാണത്. അത് യൂട്യൂബ് ചാനലുകൾ എന്നുള്ളത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ കൂടി ഇത് ചെയ്യുന്ന ആളുകൾക്കുമുള്ള താക്കീതാണ്. നമുക്ക് വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാം എന്നുള്ള ചിന്തയാണ്. പിണറായി വിജയനൊക്കെ ഈ മറുനാടൻ മലയാളിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കുടുംബം വിറ്റാലും ആ നഷ്ടപരിഹാരം കൊടുത്ത് തീരില്ല. അമ്മാതിരി വൃത്തികേടുകളാണല്ലോ പറയുന്നത്. പക്ഷേ അവരൊക്കെ ഇത് രാഷ്ട്രീയക്കാരായതുകൊണ്ട് അതിനെ കളയുന്നു. പക്ഷേ യൂസഫ് അലിയെപ്പോലെ ലോകമറിയപ്പെടുന്ന ഒരു വ്യവസായിക്ക് അതിനെ അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ. നടൻ പൃഥ്വിരാജും അദ്ദേഹത്തിനെതിരെ വ്യാജവാർത്ത അടിച്ചപ്പോൾ അതുകൊണ്ടാണ് നിയമപരമായി അതിനെ നേരിടാൻ തീരുമാനിച്ചത്, സന്ധിയില്ലാതെ പോരാടുമെന്ന് പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ മകൻ സഹി കെട്ടിട്ടാണ് ഒടുവിൽ നിയമ പോരാട്ടത്തിന് കളത്തിലിറങ്ങിയത്. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരെ പോലെ അല്ല ബാക്കിയുള്ള മനുഷ്യരൊക്കെ. അവർ കുടുംബമുള്ളവരാണ്, അവർക്ക് വലിയ അന്തസ്സും അഭിമാനവും ഉള്ളവരാണ്. നമുക്ക് ഈ ഓൺലൈൻ ചാനലുകൾ ഉണ്ട് എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം എന്ന് കരുതി നമ്മുടെ അന്തസ്സും അഭിമാനവും ഒക്കെ ഇത് തന്നെയാണ് എന്ന് കരുതിയിരിക്കുമ്പോൾ മറുവശത്തുള്ളവർക്ക് അന്തസ്സും അഭിമാനവും ഉണ്ട്, അവർ ഏതറ്റം വരെയും പോകും, അങ്ങനെ പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം എന്ത് എന്ന് ഇപ്പോൾ മറുനാടൻ മലയാളിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം. അത് മറുനാടൻ മലയാളിക്ക് മാത്രമല്ല, എല്ലാവർക്കും ബോധ്യപ്പെടേണ്ട ഒരു വലിയ സത്യമാണ്.